ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീപ്പിന്റെ ബോൾട്ട് സ്റ്റാർട്ട് ആണ്. അപ്പൊ നമ്മള് വീടിന്റെ അവിടെ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വണ്ടി നിങ്ങൾക്ക് കാണിച്ചുതരാം. ഇതാണ് വണ്ടി. ഇത് നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടുന്ന് കൊണ്ടുപോകണം, ഓടിച്ചുകൊണ്ട് വേണം പോവാനായിട്ട്. ഇതുവരെ ഇവരുടെ വർക്ക്ഷോപ്പിലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്ന പോലെ ആക്കിയേക്കാണ് വണ്ടി. കണ്ടീഷനും കാര്യങ്ങളൊക്കെ കുറച്ച് മോശമാണ്. നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കുറച്ച് പണിയുണ്ടാകുന്ന കണ്ടിട്ട് തോന്നണത്. അപ്പോൾ നമുക്ക് എന്താണേലും വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് എനിക്ക് ഒന്നുമില്ല പറ്റുന്നത്. ചിലപ്പം വീലും കാര്യങ്ങളൊക്കെ അയച്ച് അതിൻ്റെ ബ്രേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് അനക്കി നോക്കിയിട്ട് റെഡിയാകുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ജസ്റ്റ് വണ്ടി ക്രാങ്കിങ് പൊസിഷനിലേക്ക് എത്തുന്നുണ്ടോ നോക്കാം. ക്രാങ്ക് ആകുന്നില്ല എന്നാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് സെൽഫ് മോട്ടറൊക്കെ ഒന്ന് അഴിച്ച് സെറ്റ് ചെയ്യേണ്ടി വരും. ബ്രഷും ബുഷൊക്കെ ഒന്ന് പേപ്പറൊക്കെ പിടിച്ച് സെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം നമുക്ക് 12 കണക്ട് ചെയ്തിട്ട് സെൽഫ് മോട്ടർ ത്രൂ കണക്ഷൻ കൊടുത്ത് ജസ്റ്റ് ഒന്ന് അനങ്ങുന്നുണ്ടോയെന്ന് നോക്കാം. ഇതിൻ്റെ ഓണർ ഈ വണ്ടി ഇവിടെ റീടെസ്റ്റിൻ്റെ വർക്കിനായിട്ട് കൊണ്ടുവന്ന് നിർത്തിയതാണ്. അപ്പോൾ വണ്ടിയുടെ പണിയും കാര്യങ്ങളും ചെയ്യാനായിട്ട് പൈസയ്ക്ക് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് വണ്ടി അങ്ങനെ ഇവിടെ നിർത്തിയിടുന്നത്. പിന്നെ ഈ റീടെസ്റ്റിൻ്റെ വർക്കായതുകൊണ്ട് വണ്ടി എല്ലാം ഊരിപ്പറിച്ചിട്ടേക്കണോണ്ട് വണ്ടി വിൽക്കാനുള്ള ഒരു ഇത് നോക്കിയിട്ടും നടന്നില്ല. ആൾക്കാരും തീരെ വിലയില്ല കാണാത്തതുകൊണ്ട് വണ്ടിയും കൊടുത്തില്ല. പൈസ ഉണ്ടാകുമ്പോൾ പണി തറക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഫണ്ടും കാര്യങ്ങളൊക്കെ സെറ്റായപ്പോൾ വണ്ടി നമ്മൾ ഇവിടെ നിർത്തിയും പോയി ഫുൾ ബോഡിയും കാര്യങ്ങളൊക്കെ മാറ്റി പണി തറക്കാൻ വേണ്ടി പോവാണ്. പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളതൊക്കെ മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 5-6 കിലോമീറ്റർ മാറിയിട്ടാണ് വണ്ടി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓയില് കുറച്ച് കുറവാണ്. അപ്പോൾ ജസ്റ്റ് എന്താണേലും ക്രാങ്കിങ് പൊസിഷനിലേക്ക് ജസ്റ്റ് ഒന്ന് ആക്കി വെക്കാൻ പോവാണ്. നമ്മൾ ബാറ്ററി ഒക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഓയില് നല്ല കടത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ്. വണ്ടിയുടെ സെൽഫ് മോട്ടറും സ്റ്റക്കാണ്, വണ്ടിയുടെ എഞ്ചിനും ജാമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് രണ്ടും റിലീസ് ചെയ്തെടുക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴയത്തും വെയിലത്തും കിടന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അയക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ലിവർ ഇട്ട് അടിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള സെൽഫ് മോട്ടറും അതേപോലെ സോളിനോയിഡ് സ്വിച്ചൊക്കെ സ്റ്റക്കായിട്ടിരിക്കുമ്പോൾ ഇങ്ങനൊരു ലിവർ ഇട്ടിട്ട് അതിൻ്റെ കറുത്ത സ്ഥാനത്ത് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്ന് റിലീസാകും. അതേപോലെ പിടിച്ച് നിൽക്കുന്നൊക്കെ ഒന്ന് വിടും. പിന്നീട് ബാറ്ററി കണക്ഷനോട് കൊടുക്കുമ്പോൾ സെൽഫ് മോട്ടർ ഉള്ളിൽ കിടന്ന് തിരിയാനുള്ള ടെൻഡൻസി കൂടും. അതിന് വേണ്ടിയിട്ടാണ് ഈ ലിവർ വെച്ച് അടിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ ലിവർ വെച്ച് അടിക്കുകയാണെങ്കിലും സെൽഫ് മോട്ടറിനോ വണ്ടിയുടെ എഞ്ചിനോ യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഇല്ലാത്ത സ്ഥലത്താണ് അടിക്കുന്നത്. അതായത് അടി കിട്ടിക്കഴിഞ്ഞാലും ചളുങ്ങോ അല്ലെങ്കിൽ പൊട്ടിപ്പോവോ അങ്ങനെ യാതൊരു സാധ്യത ഇല്ലാത്ത സ്ഥലത്താണ് നമ്മൾ ഈ ലിവർ വെച്ച് അടിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു രക്ഷയില്ല, വണ്ടിയുടെ എഞ്ചിൻ ജാമാണ്. സെൽഫ് മോട്ടോർ റിലീസ് ആവേണ്ടതാണെങ്കിൽ ഇപ്പോൾ ആയിട്ടുണ്ടാവും. നമ്മൾ ജസ്റ്റ് വണ്ടിയുടെ ക്രാങ്ക് പൊള്ളിക്കും കൂടെ 2 അടി കൊടുക്കുകയാണ്. അത് വേറെ ഒന്നിനുമല്ല, ഒന്ന് ഫ്രീ ആവുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്രീ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് കണ്ട് സെൽഫ് മോട്ടറിലേക്ക് അടിക്കുമ്പോൾ ഷോർട്ടായി പോവുകയാണ്. നമ്മൾ കണക്ട് ചെയ്യണ വയറ് വരെ കത്തിപ്പോവുകയാണ്. ഇപ്പോൾ രക്ഷയില്ല. അപ്പോൾ നമുക്ക് എന്താണേലും നമ്മുടെ ബാക്കിൽ വീല് ജാക്കി വെച്ച് ഉയർത്തിയിട്ട് വീല് കറക്കിയിട്ട് വേണം വണ്ടിയുടെ എഞ്ചിൻ റിലീസ് ചെയ്യാനായിട്ട്. അപ്പോൾ വണ്ടിയുടെ എഞ്ചിൻ ജാമായിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ജാക്കി വെച്ച് ഒരു വീല് പൊക്കി ഗിയറിലിട്ടിട്ട് നമ്മളിങ്ങനെ വീല് തിരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ തിരിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ എഞ്ചിൻ സ്റ്റക്കായിട്ടുണ്ടാവും. കാരണം ഒരുപാട് കാലം നിർത്തിയിടുമ്പോൾ സ്വാഭാവികമായിട്ടും ഉള്ളിൽ എഞ്ചിൻ ഇങ്ങനെ പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഗിയറിലിട്ട് ഇങ്ങനെ ഒരു പ്രഷറിൽ ഇങ്ങനെ നമ്മൾ കോറി സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ എഞ്ചിൻ പെട്ടെന്ന് ഫ്രീ ആവും. അതാണ് ഇതിനകത്ത് ഒരു ഈ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണേലും കുറച്ച് നേരം നമ്മൾ തിരിച്ചു, കുറച്ച് കൂടുതൽ നേരം തിരിച്ചു. അത് മൊത്തത്തിൽ ഞാൻ കാണിക്കുന്നില്ല. നമ്മൾ എന്താണെങ്കിലും ഒന്ന് കണക്ഷൻ കൊടുക്കാൻ പോവാം. എഞ്ചിൻ ഫ്രീ ആയിട്ടുണ്ട്, പക്ഷേ സെൽഫ് മോട്ടർ ഇപ്പോഴും ഫ്രീ ആയിട്ടില്ല. വീണ്ടും ഷോർട്ടാകുക തന്നെയാണ്. കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാലും സെൽഫ് മോട്ടർ ഷോർട്ടായിക്കൊണ്ടേയിരിക്കും.
സെൽഫ് മോട്ടറിട്ട് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിലൊരു അലൂമിനിയത്തിൻ്റെ കപ്പ് വരും, ആ കപ്പായിട്ട് കയറി അടി കൊണ്ട് കഴിഞ്ഞാൽ ആ കപ്പ് അപ്പം തന്നെ ശരിയായി. എന്നാലും നമ്മൾ രക്ഷപ്പെട്ടു, സെൽഫ് മോട്ടർ അഴിക്കാണ്ട് തന്നെ സെൽഫ് മോട്ടർ നമ്മൾ റിലീസാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കി ഡീസലിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ വണ്ടി നമ്മൾ ഓടിച്ചുകൊണ്ട് പോകാനുള്ള പ്ലാൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ടാങ്കിൽ നിന്ന് ഡീസലിൻ്റെ ലൈൻ എടുക്കണം, അതായത് റിട്ടേൺ ലൈൻ ഉണ്ടാവും, പിന്നെ അതേപോലെ ഇവിടുന്ന് പമ്പിലേക്ക് പോകുന്നൊരു ലൈനുണ്ട്. അപ്പോൾ ആ രണ്ട് ലൈനും ടാങ്കിൽ നിന്ന് നമ്മൾ ഊരിയെടുക്കണം. ഊരിയെടുത്തിട്ട് നമ്മൾ എന്താണ് ടാങ്കിൽ ഫ്യൂൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്കിൽ ആകെ സ്റ്റോക്കായി ഉണ്ടാവും ഡീസൽ. പിന്നെ അതുമല്ല നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരുപാട് ഡീസൽ വേണ്ടി വരും ടാങ്കിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ. ഇപ്പോൾ നമ്മൾ ഈ ഡീസൽ ഒരു ബക്കറ്റിലേക്ക് ചോർത്തി എടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വണ്ടിയുടെ കുടിക്കാനുള്ള ഫ്യൂൽ നമ്മൾ ഒരു ക്യാനിനകത്താക്കിയിട്ട് അകത്ത് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഡീസൽ എന്താ അവസ്ഥ നോക്കാം, വണ്ടിയുടെ ഡീസലിൻ്റെ അടപ്പും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനകത്ത് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ വലിച്ചൂരി എടുത്തുകൊണ്ടിരിക്കുന്ന പൈപ്പാണ് നമ്മൾ വണ്ടിയുടെ അകത്തേക്ക് കണക്ഷൻ കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. വണ്ടിയുടെ പമ്പിലേക്ക് വരുന്നൊരു ലൈനാണിത്. അപ്പോൾ നമ്മളിത് ഇവിടെയായിട്ടാണ് ക്യാനിൽ ഫ്യൂവൽ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചേക്കണേ. അപ്പോൾ നമുക്ക് ഇനി ഒരു കണക്ഷനും കൂടെ അഴിച്ചെടുക്കാണ്ട് അത് ഓവർഫ്ലോൻ്റെ ലൈനാണ്, പമ്പിൽ നിന്ന് റിട്ടേൺ തിരിച്ച് ടാങ്കിലേക്ക് പോകുന്നത്. അത് ടാങ്കിൻ്റെ മേൽഭാഗത്തായിട്ടാണ് വരിക. അപ്പോൾ അതും കൂടെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ക്യാനിനകത്തേക്ക് രണ്ടും കൂടെ ഇറക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്കിൽ നിന്ന് വന്ന ഡീസലിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് ചുമ്മാ ഈ ഡീസൽ കയറ്റിയിട്ട് വെറുതെ പമ്പും കൂടെ നാശമാക്കേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ക്യാനിൽ കൊടുക്കുന്നത് കേട്ടോ. അത് ഇപ്പോൾ നമ്മൾ ഓവർഫ്ലോൻ്റെ ലൈനാണ് അഴിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓവർഫ്ലോൻ്റെ ലൈൻ നമ്മൾ ടാങ്കിൻ്റെ അവിടെ നിന്ന് അഴിച്ചെടുത്തു. ഇപ്പോൾ ഈ വലിച്ച് നമ്മൾ അകത്തു നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ലൈനാണ് ഓവർഫ്ലോ റിട്ടേൺ ലൈൻ എന്നൊക്കെ പറയും. അപ്പോൾ അത് നമ്മൾ നേരെ വണ്ടിയുടെ അകത്തേക്ക് കൊടുക്കുകയാണ്. വണ്ടിയുടെ നോസിലിൽ കണക്ട് ചെയ്തേക്കുന്ന കുഞ്ഞു ട്യൂബ് മുറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കയ്യിലുള്ളൊരു പഴയ ട്യൂബ് വെച്ച് കട്ട് ചെയ്തിട്ട് അതിന് ഭാഗമായിട്ട് വേറെ നമ്മളൊരു ട്യൂബ് അങ്ങ് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഇട്ടിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീസൽ അതിനകത്ത് കൂടി ഇങ്ങനെ ലീക്കായി പോയിക്കൊണ്ടേയിരിക്കും. വണ്ടിയുടെ ഓടുന്നതിനനുസരിച്ച് ലീക്കായി പോയി ക്യാനിലുള്ള ഡീസൽ പെട്ടെന്ന് തീർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതേപോലെ നോസിലേക്കൊക്കെ കണക്ട് ചെയ്തേക്കുന്ന കുഞ്ഞു ട്യൂബുകൾ, അതേപോലെ ഇഞ്ചക്ടറിൻ്റെ മേളിൽ കാണുന്ന ട്യൂബുകൾ, ഇതൊന്നും നമ്മൾ വലിച്ചൂരിയെടുക്കാൻ ശ്രമിക്കരുത്. ഒരു ചെറിയൊരു ബ്ലേഡ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് പോലെ ഊരിയെടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ കണക്ടറുകളായിരിക്കും കൂടുതൽ ഇഞ്ചക്ടറിലൊക്കെ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇഞ്ചക്ടറിൻ്റെ കുഞ്ഞ് പ്ലാസ്റ്റിക്കിൻ്റെ കണക്ഷൻസൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. വല്ല പഴയ മാർക്കറ്റിലൊക്കെ പോയാൽ തന്നെ കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം നമുക്ക് കമ്പനിയിലൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ അത് അവൈലബിൾ ആവാറില്ല. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ബ്ലേഡ് വെച്ചിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് പൊട്ടിപ്പോവാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. നേരെ മറിച്ച് നമ്മൾ വലിച്ചൂരി എടുക്കാനാണെങ്കിൽ അത് പൊട്ടിപ്പോവാനുള്ള ചാൻസ് 99% കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന കണക്ഷൻ ജസ്റ്റ് എടുത്ത് നേരെ അങ്ങോട്ട് കുത്തി കൊടുക്കാൻ പോവാണ്. നമ്മൾ ഫ്യൂവലിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ കറക്റ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ക്യാനിൽ ഡീസൽ എടുത്തിട്ട് വണ്ടിയുടെ അകത്ത് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുക. ക്യാനിൽ ഡീസൽ വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എവിടെയെങ്കിലും കെട്ടി വെക്കണം, അല്ലെങ്കിൽ വണ്ടിയുടെ വൈബ്രേഷൻ അടിക്കുമ്പോഴത്തേനും ഈ ക്യാനും മറിഞ്ഞ് ഡീസലൊക്കെ ഒഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്യൂവലും കാര്യങ്ങളും വണ്ടിയുടെ അകത്താണ് കൊടുക്കണത്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ടിട്ട് ഈ കാണുന്ന രണ്ട് ഫ്യൂവലിൻ്റെ പൈപ്പ് നേരെ ക്യാനിനകത്തേക്ക് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു, ഫ്യൂൽ ലൈൻ കൊടുത്തു. ഇനിയിപ്പോൾ പമ്പും ഒന്ന് ലോഡ് ചെയ്ത് നമ്മളിനി ക്രാങ്ക് ചെയ്യാനുള്ള ഫുൾ സെറ്റപ്പിലേക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ 24
ഇപ്പോൾ ഇതെന്തായാലും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് 24 കണക്ഷൻ കൊടുക്കേണ്ടി വരും. കാരണം സെൽഫ് മോട്ടോർ സ്റ്റക്ക് ആയതുകൊണ്ട് നമ്മൾ തട്ടി റിലീസ് ചെയ്തതാണ്. പിന്നെ ഇഞ്ചിനും ചെറുതായിട്ട് സ്റ്റക്ക് ആയിരുന്നതുകൊണ്ട് തന്നെ ക്രാങ്കിങ് സ്പീഡ് കുറവാണ്. കാരണം നമ്മൾ 12 കൊടുത്തിട്ട് അങ്ങോട്ട് സ്പീഡായിട്ട് അടിക്കുന്നില്ല. അപ്പോൾ ആദ്യം നമ്മൾ 12 തന്നെ സപ്പോർട്ട് കൊടുത്തൊന്ന് അടിച്ചു നോക്കുന്നുണ്ട്. എന്നിട്ടും എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ 24 റീകണക്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പം നമ്മുടെ കിരൺ ബ്രോ കണക്ട് ചെയ്യുന്നതാണ്, 12 തന്നെയാണ്. ജസ്റ്റ് സപ്പോർട്ട് ചെയ്യാന്ന് പറയും. 12 വോൾട്ട് ബാറ്ററിയിൽ തന്നെ വേറൊരു 12 വോൾട്ട് ബാറ്ററിയും കൂടെ സപ്പോർട്ട് കൊടുക്കുക. അതായത് പ്ലസും പ്ലസും മൈനസും മൈനസും തന്നെയായിട്ട് കണക്ട് ചെയ്യുന്നതിനാണ് സപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. ക്രാങ്കിങ് സ്പീഡ് ഒരു ശകലം കൂടി എന്നല്ലാണ്ട് അതിനകത്ത് വേറെ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്താണേലും 24 തന്നെ വേണം. 24 കണക്ഷൻ കൊടുക്കാനായിട്ട് വേറൊരു ചെറിയൊരു കണക്ടറിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ അതേപോലെ വയർ കുത്തി പിടിക്കാൻ പറ്റില്ല. കുത്തി പിടിച്ച് കഴിഞ്ഞാൽ തെർമൽ കത്തിപ്പോവും, അതേപോലെ കൈ കൊള്ളാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് ഇതുണ്ട്. 24 കൊടുക്കുമ്പോൾ എപ്പോഴും ബാറ്ററിയുടെ തെർമലുകൾ തമ്മിലുള്ള കണക്ഷൻ എപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ടിരിക്കണം, നല്ല ടൈറ്റ് ആയിട്ടിരിക്കണം. അല്ലെങ്കിൽ ബാറ്ററീൻ്റെ തെർമൽ കത്തിപ്പോവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ നേരെ 24 കണക്ട് ചെയ്യാൻ പോകുന്നത്. 24 കണക്ട് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം സ്പീഡിൽ വർക്ക് ചെയ്യും. പിന്നെ അതേപോലെ 24 കണക്ട് ചെയ്യുമ്പോൾ ആൾട്ടർനേറ്റർ ഊരിവിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആൾട്ടർനേറ്റർ കത്തിപ്പോവും. പിന്നെ അതേപോലെ കൊടുക്കുമ്പോഴും ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ, നല്ല കയ്യിലൊക്കെ ചെറുതായിട്ട് പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ നല്ല ബാറ്ററി അല്ല, ബാറ്ററിയിൽ നിന്നുള്ള എയർ സർക്കുലേഷൻ, ഇതിനകത്ത് ചെറിയൊരു ഹോൾ ഉണ്ടാവും. അപ്പോൾ ആ ഹോളിൽ കൂടെ എയർ സർക്കുലേഷൻ കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ബാറ്ററി വരെ എക്സ്പ്ലോഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും 24 കണക്ട് ചെയ്യുന്നുണ്ട് ശ്രദ്ധിക്കുക.
ഇവിടെ എത്ര കൊല്ലം എടുക്കണം? ഞങ്ങളാണെങ്കിൽ അഞ്ചെട്ട് കൊല്ലായിട്ടുണ്ടാവും. എട്ട് പഴയതെന്നും പഴയതാ. അപ്പോൾ നമ്മൾ ഗ്ലാസും കാര്യങ്ങളും ക്ലീൻ ചെയ്യാണ്. ഇവിടെയുള്ള ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ ഭയങ്കര സപ്പോർട്ടായിട്ടോ എല്ലാ കാര്യത്തിനും. നമുക്ക് വണ്ടിയിലുണ്ടായിരുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വേസ്റ്റ് ഇടുന്ന ഒരു കുഴിയിൽ കൊണ്ടിടാൻ നമ്മളെ സഹായിക്കും ഒക്കെ ചെയ്തു. അപ്പോൾ നമ്മളതൊക്കെ കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് തന്നെ കൊണ്ട് ഡംപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടുന്നിടത്ത് മാറ്റിയിട്ട് നേരെ പഞ്ചർ കടയിലേക്ക് പോവുകയാണ്. പഞ്ചർ ഒട്ടിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒട്ടിക്കാം, അല്ല കാറ്റടിച്ച് കഴിഞ്ഞാൽ സെറ്റാക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നേരെ അടുത്തുള്ള പഞ്ചർ ഷോപ്പിലേക്ക് വണ്ടി കൊണ്ടുപോകണം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് താങ്ക്സ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.